इति क्षेत्रं तथा ज्ञानम् ज्ञेयं चोक्तं समासतः मत्भक्त एतद् विज्ञाय मत्भावायोपपद्यते इति क्षेत्रं तथा ज्ञानं ज्ञेयं च उक्तं समासतः मद्भक्त एतद् विज्ञाय मद्भावाय उपपद्यते ഇതി എന്ന് പറഞ്ഞാൽ ഇപ്രകാരം ഭഗവാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത് പ്രകാരം ക്ഷേത്രം ശരീരം ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ശരീരം തഥാ അപ്രകാരം അതുപോലെ ജ്ഞാനം അറിവും ജ്ഞാനവും ജ്ഞേയം ച അറിയേണ്ടതും അതായത് ക്ഷേത്രജ്ഞനും ശരീരവും അറിയേണ്ടതും അറിയേണ്ടവൻ ആയിട്ടുള്ള ക്ഷേത്രജ്ഞനും സമാസതഹ ഞാൻ ചുരുക്കി ഉക്തം പറഞ്ഞു ഞാൻ വളരെ സംഗ്രഹിച്ച് അർജുന ക്ഷേത്രത്തെയും ശരീരത്തെയും ക്ഷേത്രജ്ഞനെയും അറിവിനെയും ഞാൻ നിനക്ക് പറഞ്ഞു തന്നു ഉക്തം മദ്ഭക്തഹ എൻ്റെ ഭക്തൻ ഏതത് വിജ്ഞായ ഇതിനെ അറിഞ്ഞിട്ട് എൻ്റെ ഭക്തൻ ഇതിനെ അറിഞ്ഞിട്ട് മദ്ഭാവായ ഉപപദ്യതേ പരമാത്മഭാവത്തിന് യോഗ്യനായിത്തീരുന്നു എന്നെ പ്രാപിക്കുന്നവനായിത്തീരുന്നു എന്ന് പറയും ഭഗവാൻ ഇത് വളരെ സംഗ്രഹിച്ചാണ് അവതരിപ്പിച്ചത് എന്ന് ഭഗവാൻ പറയുന്നു ചുരുക്കിയിട്ട് നമുക്ക് തോന്നണ വിസ്തരിച്ചിട്ടാണെന്ന് അല്ലേ ചുരുക്കിയിട്ടല്ല വളരെ നന്നായിട്ട് തന്നെ പറഞ്ഞു തന്നു ക്ഷേത്രം എന്താണ് ക്ഷേത്രജ്ഞൻ എന്താണ് ഏതൊന്നാണ് അറിയേണ്ടത് ഇതൊക്കെ ഇവിടെ വലിയ കൺഫ്യൂഷന് സാധ്യതയൊന്നുമില്ല പിന്നെ ഈ ചെറിയ ക്ലാസ്സിലൊക്കെ കണക്ക് പഠിക്കുമ്പോൾ ഓരോ കണക്ക് തരാറുണ്ട് നിങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടാവുമല്ലോ അതായത് ഒരു 100 ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു പാത്രം ആ പാത്രത്തിൽ ഒരു ദ്വാരം ആ ദ്വാരത്തിൽ നിന്ന് ഇങ്ങനെ 1 മണിക്കൂറിൽ 5 ലിറ്റർ വീതം വെള്ളം പോയിക്കൊണ്ടിരിക്കണു അങ്ങനെ മൊത്തം ആ വെള്ളം ചോർന്നു പോകാൻ വേണ്ട സമയം എത്ര ഇങ്ങനെയൊക്കെയുള്ള കണക്കുണ്ടാവും പിന്നെ ഈ പാലിൽ വെള്ളം ചേർക്കുന്ന കണക്ക് അതിലിത്ര ഈ കണക്കുകളൊക്കെ കിട്ടുമ്പം ആ ചോരുന്ന ടാങ്ക് വേഗം അടയ്ക്കാനും ഇല്ലേ ആ വെള്ളം ചേർക്കുന്നവനോട് മേലിൽ ഈ പണി ചെയ്യരുത് ഞങ്ങളെങ്ങനെ ബുദ്ധിമുട്ടിക്കരുത് ഇല്ലേ എന്നൊക്കെ പറയാനാ തോന്നുക എന്നൊരു മഹാത്മാവ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതകഥയിൽ നമുക്കത് വായിച്ചപ്പോൾ തോന്നി സത്യമാണല്ലോ എന്ന് ഈ കണക്ക് പഠിപ്പിക്കാൻ ഇങ്ങനെ എന്തുകൊണ്ടോ ഈ കണക്കിൽ പലർക്കും പിറകിലേക്ക് പോകുന്നതിൻ്റെ കൂടുതൽ ആളുകളും എല്ലാവരും ഉണ്ടെന്നല്ല ചിലർക്കൊക്കെ കണക്ക് വലിയൊരു വിഷമമായിട്ട് തോന്നാറുണ്ട് നമുക്ക് സ്വാമിക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഇങ്ങനെയുള്ള ഓരോ കണക്കുകൾ തന്നിട്ടാ തോന്നുന്നുണ്ട് വെള്ളം ചോരുന്നതും പാലിൽ വെള്ളം ചേർക്കുന്നതും അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഇവിടില്ല ഭഗവാൻ നന്നായിട്ട് തന്നെ അവതരിപ്പിച്ചിരിക്കുന്നു ഞാൻ നിനക്ക് ഇതിനെ സംഗ്രഹിച്ചു എന്ന് പറഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു തന്നു തുടർന്ന് ഭഗവാൻ പറയുകയാണ് പ്രകൃതിം പുരുഷം ചൈവ വിദ്യനാദി ഉഭാവപി വികാരാംശ്ച ഗുണാംശൈവ വിദ്ധി പ്രകൃതി സംഭവാൻ പ്രകൃതിം പുരുഷം ച ഏവ വിദ്ധി അനാദി ഉഭൗ അപി വികാരാഞ്ച ഗുണാഞ്ച ഏവ വിദ്ധി പ്രകൃതി സംഭവാൻ പ്രകൃതിയെയും പുരുഷം ച
പുരുഷനെയും പ്രകൃതിയെയും പുരുഷനെയും ഉഭൗ അപി ഏവ രണ്ടിനെയും തന്നെ, അതായത് പ്രകൃതിയെയും പുരുഷനെയും തന്നെ അനാദി ത്വം വിദ്ധി, ഇത് അനാദിയാണ് എന്ന് നീ അറിഞ്ഞാലും. ഭഗവാൻ പറയുന്നു പുരുഷനെയും പ്രകൃതിയെയും ഇത് രണ്ടും അനാദിയാണ് എന്ന് നീ അറിഞ്ഞാലും അർജുന. തുടർന്ന് വികാരാഞ്ച ഗുണാഞ്ച ഏവ പ്രകൃതി സംഭവാൻ വിദ്ധി. വികാരാൻ വികാരങ്ങളെയും, വികാരങ്ങൾ 24 തത്വവും 7 വികാരങ്ങളും ചേർന്നതാണ് നാം ഓരോരുത്തരും എന്ന് നാം കണ്ടു. അതിൽ പറയുന്ന വികാരങ്ങൾ, വികാരാഞ്ച വികാരങ്ങളെയും ഗുണാഞ്ച ഏവ ഗുണങ്ങളെയും തന്നെ പ്രകൃതി സംഭവാൻ വിദ്ധി, പ്രകൃതിയിൽ നിന്ന് ഉണ്ടാകുന്നത് എന്ന് തിരിച്ചറിഞ്ഞാൽ. അപ്പം ക്ഷേത്രജ്ഞൻ ജ്ഞാനം ഇത് സംഗ്രഹിച്ച് ഭഗവാൻ അവതരിപ്പിച്ചു കഴിഞ്ഞു. തുടർന്ന് പറയുന്നു ഈ പുരുഷനും പ്രകൃതിയും രണ്ടും തന്നെ ആദിയില്ലാത്തതാണ് എന്നറിഞ്ഞാലും. മാത്രമല്ല വികാരങ്ങളും ഗുണങ്ങളും ഇതെന്താണ്? പ്രകൃതി സംഭവാൻ വിദ്ധി, പ്രകൃതിയിൽ നിന്ന് ഉണ്ടായതാണ്. തുടർന്ന് പറയുന്നു കാരണം ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പ്രകൃതി മായ നമ്മൾ 24 തത്വങ്ങൾ പറഞ്ഞ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രകൃതി എന്നത് മായ, ഭഗവാന്റെ തന്നെ മായയാണ് പ്രകൃതി. ഇത് ഓരോ സമയത്തിൽ സന്ദർഭത്തിൽ അനുസരിച്ച് പറയുന്നതാണ്, ഇതിനൊക്കെ മാറ്റം ഉണ്ടാവും, പല ഭാഗങ്ങളിൽ മാറ്റങ്ങൾ വരും, മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. അപ്പം ആ രീതിയിൽ തന്നെ മനസ്സിലായിക്കൊള്ളുക, ഒന്നും അവിടെ പിടിച്ചൊന്നും തൂങ്ങി നിൽക്കരുത്, മാറി പറയുന്ന സമയത്ത് കൂടെ പോരണം. അപ്പം എന്താ സ്വാമി അത് അങ്ങനെ പറഞ്ഞത് അതിങ്ങനെ പറഞ്ഞത് എന്നൊന്നും പറയരുത്, അങ്ങനെയാണ് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അപ്പം പ്രകൃതി മായയും പുരുഷൻ ആത്മാവും, പ്രകൃതി മായയും പുരുഷൻ ആത്മാവുമാണ് എന്ന് പറയാം. ഇത് രണ്ടിനും ഇവിടെ പറയണു ഇത് രണ്ടും ആദിയുള്ളതല്ല. അതുകൊണ്ട് പ്രകൃതിയും പുരുഷനും ഭഗവാൻ പറയുന്നു അനാദിയാണ്, ആദിയുള്ളതല്ല അനാദിയാണ് എന്ന് പറയാം. അപ്പം അനാദിയായിട്ടുള്ള പ്രകൃതിയുടെ കാര്യമാണ് ശരീരം. ഇങ്ങനെ അല്ലാതെ ഇതിനെയൊന്നും ലളിതമായിട്ട് പറയാൻ പറ്റില്ല, ഇതാണ് ഇതിൻ്റെ ഏറ്റവും ലളിതം. അനാദിയായ പ്രകൃതിയുടെ കാര്യമാണ് ശരീരം. അർജുന, ശരീരത്തിന് വികാരങ്ങളും ഗുണങ്ങളും ഉണ്ട്. ശരീരത്തിന് എന്തുണ്ട്? വികാരങ്ങളും ഗുണങ്ങളും ഉണ്ട്. ആ വികാരങ്ങളും ഗുണങ്ങളും എല്ലാം തന്നെ പ്രകൃതിയിൽ നിന്നുണ്ടായതാണ് എന്ന് നീ തിരിച്ചറിയണം. ആ വികാരങ്ങളും ഗുണങ്ങളും ഒക്കെ തന്നെ പ്രകൃതിയിൽ നിന്നുണ്ടായതാണ് എന്ന് നീ തിരിച്ചറിയണം എന്ന് പറയാം. എന്നാൽ പുരുഷൻ എന്ന് പറയുന്ന ഒരു വിദ്വാനുണ്ടല്ലോ, ആ പുരുഷന് ഈ വികാരങ്ങൾക്കും ഗുണങ്ങളുമായി യാതൊരു ബന്ധവും ഇല്ല. ഇതും നീ തിരിച്ചറിയണം. പുരുഷന് വികാരങ്ങളുമായോ ഗുണങ്ങളുമായോ യാതൊരു ബന്ധവും ഇല്ല. അയാൾ റഫറിയാണ്, വിനോബാജി പറയുന്ന റഫറിയെ ഓർത്തോളുക. ഇതാണ് ഭഗവാൻ ഇവിടെ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ശ്ലോകത്തിലേക്ക് പോവാം. ഈ ശ്ലോകത്തില് ചെറിയൊരു പാഠഭേദത്തിന് സാധ്യതയുണ്ട്, ചെറിയൊരു പാഠഭേദം. കാര്യ കാരണ കർത്തൃത്വേ എന്നും
കാര്യ കരണ കർത്തൃത്വേ എന്നും കാണാം. നിങ്ങളത് കേൾക്കുന്നതിന് മുമ്പ് കുട്ടികൾ ചൊല്ലുന്നത് തെറ്റാണെന്നോ അല്ലെങ്കിൽ അടുത്ത ആൾക്ക് പുസ്തകം ചൂണ്ടിക്കാണിക്കേണ്ട കേൾക്കാനുള്ള ഒരു സാവകാശം കാണിക്കണം. കാര്യ കരണ കർത്തൃത്വേ എന്നും കാര്യ കാരണ കർത്തൃത്വേ, കരണ കർത്തൃത്വേ എന്നും കാരണ കർത്തൃത്വേ എന്നും രണ്ട് ഭേദമുണ്ട്. ഇതൊക്കെ നോട്ട് ചെയ്ത് വെച്ചോളൂ. ആ അപ്പൊ കാര്യ കാരണ കർത്തൃത്വേ എന്നാണെങ്കിൽ കാര്യ കാരണങ്ങൾ ഉണ്ടാകുന്നതിൽ പ്രകൃതി ഹി മായ പ്രകൃതി ഹേതുഹു കാരണം ഉച്യത്തെ കാരണം എന്ന് പറയപ്പെടുന്നു. പ്രകൃതിയാണ് കാര്യ കരണങ്ങൾക്ക് ഹേതു, അല്ലെങ്കിൽ കാര്യകാരണങ്ങൾക്ക് ഹേതു പ്രകൃതി. സുഖദുഃഖാനാം ഭോക്തൃത്വേ പുരുഷ ഹേതുഹു ഉച്യത്തെ. സുഖദുഃഖങ്ങളുടെ ഭോക്തൃത്വത്തിൽ, ഭോക്തൃത്വം എന്ന് പറഞ്ഞാൽ അനുഭവിക്കുന്നതിൽ, വിഷയങ്ങളുടെ അനുഭവം. സുഖദുഃഖാനാം ശബ്ദസ്പർശ രൂപരസ ഗന്ധാദികളൊക്കെ പെടും അതിൽ, അതിനെ അനുഭവിക്കുന്നതിൽ പുരുഷ ഹേതുഹു ഉച്യത്തെ, പുരുഷൻ കാരണമാണ് എന്ന് പറയുന്നു. അപ്പൊ കാര്യ കാരണ കർത്തൃത്വം അല്ലെങ്കിൽ കാര്യകരണ കർത്തൃത്വം, കാര്യത്തിൻ്റെയും കാരണത്തിൻ്റെയും അഥവാ കരണത്തിൻ്റെയും കർത്തൃത്വം, കാര്യത്തെയും കാരണത്തെയും ഉണ്ടാക്കുന്നതെന്ന് ചുരുക്കം. ഇതൊക്കെ ഒന്ന് ശരിക്കും ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണേ. അതായത് ഇവിടെ പറയുന്ന ഈ ഒന്ന് രണ്ട് ടേംസ് ഉണ്ട്, ചെറിയൊരു വിഷമം പോലെ തോന്നും, വിഷമമൊന്നുമില്ല, ഒന്ന് ശ്രദ്ധിച്ചിരുന്നാൽ മതി. ഇവിടെ പറയുന്നത് ഭഗവാൻ കാര്യകാരണങ്ങളുടെ കർത്തൃത്വം എന്ന് പറയുന്നത് ആദ്യം നിങ്ങൾക്ക് ഇത് മനസ്സിലാക്കുക. ഇനിയിപ്പോൾ സ്വാമി കാര്യകാരണം എന്ന് പറഞ്ഞാലും കാര്യകരണം എന്ന് പറഞ്ഞാലും രണ്ടും നിങ്ങളുടെ സൗകര്യത്തിന് ഏതാണോ അത് എടുത്തോളൂ. ആ കാര്യകാരണം എന്നാ നമുക്ക് വരിക. ആ കാര്യകാരണം എന്നാണ് നമുക്ക് വരിക എന്ന് പറയാം, കാരണം പഠിച്ചതൊക്കെ അങ്ങനെ ആയതുകൊണ്ട്. രണ്ടുമുണ്ട്, പാഠഭേദമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞത്. നിങ്ങളുടെ പുസ്തകങ്ങളിൽ വ്യത്യാസം ഉണ്ടാവുമല്ലോ അല്ലേ. ഇയാളുടെ പുസ്തകത്തിൽ കാര്യകാരണം എന്നാ അല്ലേ. അതെ, ആ അങ്ങനെ ഉണ്ടാവാം. അപ്പോൾ ശ്രദ്ധിക്കുക, കാര്യകാരണ കർത്തൃത്വം എന്ന് പറഞ്ഞാൽ കാര്യത്തിൻ്റെയും കാരണത്തിൻ്റെയും കർത്തൃത്വം, കാര്യത്തെയും കാരണത്തെയും ഉണ്ടാക്കുന്നത് എന്ന്. കാര്യകാരണ കർത്തൃത്വം എന്ന് പറഞ്ഞാൽ കാര്യത്തെയും കാരണത്തെയും ഉണ്ടാക്കുന്നത്, അതിൻ്റെ കാര്യം, അതിൻ്റെ കാരണം, സോറി, അതിൻ്റെ കാരണം. തുടർന്ന് ശ്രദ്ധിക്കുക, അതായത് ഈ കാരണം എന്ന് പറഞ്ഞാൽ എന്താണ്? കാര്യത്തെ ജനിപ്പിക്കുന്നതാണ് കാരണം. വിഷമമൊന്നുമില്ലാന്നേ, ഇഡ്ഡലിയെ ഉണ്ടാക്കുന്നത് ആരാണ്? അരിമാവാണ്. ഇഡ്ഡലിക്ക് കാരണമായിട്ടുള്ളവൻ ആരാണ്? അരിമാവാണ്. അരിമാവ് ഇഡ്ഡലിയുടെ ആരാണ്? കാരണം അല്ലേ. ഇഡ്ഡലി എന്താണ്? കാര്യം. ഇഡ്ഡലി ഇഡ്ഡലിയാണെന്ന് നിങ്ങൾ പറഞ്ഞോളൂ, പക്ഷെ അതിനെ നമുക്ക് എന്തു പറയാം? കാര്യമാണെന്ന് പറയാം. അപ്പൊ കാര്യത്തെ ജനിപ്പിക്കുന്നതിനാണ് എന്തു പറയാ? കാരണം എന്ന് പറയാം. അപ്പൊ കാരണത്തിൽ നിന്ന് ജനിക്കുന്നത് കാര്യം, കാരണത്തിൽ നിന്ന് ജനിക്കുന്നത് കാര്യം. മനസ്സിലാവുന്നില്ലേ? ആ അപ്പൊ ഈ കാര്യ കാരണങ്ങൾ, ഈ കാര്യകാരണങ്ങൾക്ക് ഹേതു പ്രകൃതി ഹി ഉച്യത്തെ. ക്ലിയർ ഇല്ല ഇല്ലെങ്കിൽ വിട്ടേക്കും. ഇനി തുടർന്ന് പറയുന്നു, പുരുഷൻ സുഖദുഃഖങ്ങൾക്ക്, സുഖദുഃഖാനാം ഭോക്തൃത്വേ, സുഖദുഃഖങ്ങളുടെ അനുഭവത്തിൽ പുരുഷ പുരുഷൻ ഹേതുഹു ഉച്യത്തെ, കാരണമായിട്ട് പറയണു, ഭവിക്കുന്നു എന്ന് പറയാ. അപ്പം അനാദിയായിട്ടുള്ള പ്രകൃതി,
ഭഗവാൻ തൊട്ട് മുൻപ് പറഞ്ഞു ഇതൊക്കെ അനാദിയാണ്. അനാദിയായിട്ടുള്ള പ്രകൃതിയും പുരുഷനും ചേർന്നതാണ് ഈ സ്ഥൂല പ്രപഞ്ചം, ഈ അനുഭവങ്ങളൊക്കെ. അതിൻ്റെ പരിണാമം, അതിൽ നിന്നുണ്ടാവുന്ന വികാരങ്ങൾ ഇതൊക്കെ നമ്മൾ കണ്ടു. ഓരോന്ന് ഓരോന്നിൽ നിന്നുണ്ടായി എന്നൊക്കെ പറയുന്നത് ഓർമ്മ വേണം. ആകാശത്തിൻ്റെ സാത്വിക അംശം, വായുവിൻ്റെ സാത്വിക അംശം, അഗ്നിയുടെ സാത്വിക അംശം, ഭൂമിയുടെ സാത്വിക അംശം, ജലത്തിൻ്റെ സാത്വിക അംശം, സമഷ്ടി സാത്വിക അംശം, അങ്ങനെയൊക്കെ പറഞ്ഞല്ലോ. അപ്പം അനാദിയായിട്ടുള്ള പ്രകൃതിയും പുരുഷനും ചേർന്നിട്ട് എന്തുണ്ടായി? സ്ഥൂല പ്രപഞ്ചമായി പരിണമിച്ച് വികാരങ്ങളെ ഉണ്ടാക്കുന്നു എന്ന് മനസ്സിലാക്കുക. എന്നിട്ടോ അതിൻ്റെ ഫലമായി, ശരിക്കും ശ്രദ്ധിക്കണേ, അതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന അതിൻ്റെ ആ കർമ്മത്തിൻ്റെ ഫലമായി ഉണ്ടാകുന്ന സുഖദുഃഖങ്ങൾ, ഇങ്ങനെയാണ് സുഖദുഃഖങ്ങളെയൊക്കെ മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ ഫലമായി ഉണ്ടാവുന്ന സുഖദുഃഖങ്ങളെ അനുഭവിക്കുന്നു ആര്? നമ്മൾ ഓരോരുത്തരും. മനസ്സിലാവുന്നുണ്ടോ? ഈ അനുഭവത്തെയാണ് വേദാന്തികൾ സംസാരം എന്ന് പറയുന്നത്. ഇതിൻ്റെ പേരാണ് സംസാരം. സംസാരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതാണ് സംസാരം. അതുകൊണ്ട് പറയുന്നു, സംസാരസാഗരേ മഗ്നം ദീനം മാം കരുണാനിധേ കർമ്മഗ്രാഹഗൃഹീതാംഗം മാം ഉദ്ധര ഭവാർണവാൽ. വാലുണ്ടോ? ഭവാർണവാത് അല്ലേ? പക്ഷെ ചിലർക്ക് വാല് പറയണം എന്ന് പറയും. വാലുണ്ടെങ്കിലല്ലേ വേറെ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. മാം ഉദ്ധര, ഭാഗവതം എന്നെ ഉദ്ധരിച്ചാലും, ഈ സംസാരസാഗരത്തിൽ മഗ്നമായിട്ടുള്ള എന്നെ. ഇതാണ് സംസാരം. ഈ സംസാരത്തിൽ നിന്നുകൊണ്ടാണ് ഈ സംസാരത്തിലെ ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും അറിയേണ്ടത്, ജ്ഞേയത്തെയുമാണ് ഭഗവാൻ ഇവിടെ വിസ്തരിച്ച് തന്നിട്ടുള്ളത്. ഇങ്ങനെ തന്നെ ശ്രദ്ധാപൂർവം തന്നെ കേൾക്കണം, എന്നാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ക്ഷേത്രം എന്താണ്, ക്ഷേത്രജ്ഞൻ എന്താണ്, ജ്ഞേയം എന്താണ്, ഇതിനെ അനുഭവിക്കുന്നത് ആരാണ്, ഓരോന്നിനും കാരണമായി ഭവിക്കുന്നത് എന്താണ്, കാര്യമേത്, കാരണമേത്, ഇതാണ് ഭഗവാൻ പറയുന്നത്. ഇവിടെ പറയുന്നു, കാര്യകാരണകർത്തൃത്വേ പ്രകൃതി ഹേതു ഉച്യതേ. കാര്യകാരണങ്ങൾക്ക് കാരണമായിട്ട്, അതിന് ഹേതുവായി പ്രകൃതി എന്ന് പറയപ്പെടുന്നു. മാത്രമല്ല സുഖദുഃഖാനാം ഭോക്തൃത്വേ പുരുഷ ഹേതു ഉച്യതേ. സുഖദുഃഖങ്ങൾക്ക്, അതിനെ അനുഭവിക്കുന്ന വിഷയത്തിൽ പുരുഷൻ ഹേതു എന്ന് പറയപ്പെടുന്നു. ഇതിനെ ഇനി നിഷേധിക്കും. പക്ഷെ ഒന്ന് എന്ന് തുടങ്ങണമല്ലോ, എവിടുന്നെങ്കിലും തുടങ്ങണ്ടേ? ന പുണ്യം ന പാപം ന സൗഖ്യം ന ദുഃഖം ന മന്ത്രോ ന തീർത്ഥം, ഇതൊക്കെ പറയുമ്പോൾ അവിടെയൊക്കെ നിഷേധിക്കുകയാണ്. അതൊന്നും ഇപ്പം മനസ്സിൽ വരരുത്. ഇതാണ് ഈ കുറച്ച് അവിടെ ഇവിടെയൊക്കെ വേദാന്തം കേട്ട് അങ്ങനെ കുഴപ്പമുണ്ടാവും. അല്ല സ്വാമി, ന പുണ്യം ന പാപം ന സൗഖ്യം ന ദുഃഖം ന മന്ത്രോ ന തീർത്ഥം. അപ്പൊ ഇവിടെ ഇങ്ങനെ തന്നെ മനസ്സിലാക്കുക, ഭഗവാൻ ഈ ഒരു ക്രമത്തിൽ പറഞ്ഞു പോകുന്നു. ഇതിനെയാണ് ഭഗവാൻ തൊട്ട് മുൻപ് പറഞ്ഞത്, എനിക്ക് എന്തുണ്ട്, പരയെന്നും അപരയെന്നും രണ്ടു പ്രകൃതിയുണ്ട്. ഇതിനെ തന്നെയാ ഭഗവാൻ പറയുന്നത്, പരയെന്നും അപരയെന്നും ഈ രണ്ട് പ്രകൃതി, പരമാത്മാവിന് രണ്ട് പ്രകൃതി. ഇതിനെ ഒന്ന് മാറ്റി പറയുകയാണ്, പുതിയ ഭാഷ ഭഗവാൻ ഇവിടെ ഉപയോഗിച്ചു, ക്ഷേത്രമെന്നും ക്ഷേത്രജ്ഞനെന്നും പ്രകൃതിയെന്നും ഒക്കെ. പുരുഷ പ്രകൃതി സ്ഥോഹി
ഭുങ്ക്തെ പ്രകൃതി ജാൻ ഗുണാൻ കാരണം ഗുണസംഗോസ്യ സദസദ്യോനി ജന്മസു. ഇപ്പൊ ഇവിടെ നമുക്ക് എന്താ ഈ പ്രപഞ്ചത്തിൻ്റെ അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും കാര്യമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിചാരിക്കാം. നമ്മൾ ഓരോരുത്തരും കാര്യമാണ്. ഈ കാര്യങ്ങൾക്ക് ഈ കാര്യത്തിൽ നിന്നുകൊണ്ട് പലതിൻ്റെയും കാരണങ്ങൾ നമ്മൾ അന്വേഷിക്കാറുണ്ട് ഇല്ലേ? എന്താ എനിക്ക് അങ്ങനെ തോന്നാൻ, എന്തുകൊണ്ട് ഞാനിങ്ങനെ ചെയ്തു, എന്താ അതിന് കാരണം ഇല്ലേ? ചിലപ്പോൾ നമുക്ക് തന്നെ തോന്നാറില്ലേ? ഇതൊക്കെ വളരെ മനഃശാസ്ത്രമാണ്. അതായത് നമ്മുടെ ഒരു കുട്ടി, ആ കുട്ടി ഒരു കുറേ വിഷയങ്ങളിൽ ആ കുട്ടി മുന്നിലാണ്. ഇപ്പോൾ യുവജനോത്സവമൊക്കെ പങ്കെടുക്കുന്നു. ഒരു ഐറ്റത്തിൽ അവൻ അല്ലെങ്കിൽ അവൾ കുറച്ച് മോശമായിട്ടുള്ള പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതവനും അറിയാം അല്ലെങ്കിൽ അവൾക്കറിയാം. പക്ഷെ അത് ഹേതുവായിട്ട്, അത് കാരണമായിട്ട് കലാതിലകം അല്ലെങ്കിൽ കലാപ്രതിഭ തട്ടിപ്പോവും. പല പല വാക്കുകളെ കൊണ്ട് പ്രോത്സാഹിപ്പിക്കുന്ന സമയത്ത് ഇവൻ്റെ ഉള്ളിലൊരു ദുഃഖം ഉണ്ടാവും, അല്ലെങ്കിൽ ഇവളുടെ ഉള്ളിലൊരു ദുഃഖം ഉണ്ടാവും. എന്ത്? ആ ഒന്നിന് താൻ ആ 13 എണ്ണത്തിൽ ഒന്നാമനാണ്, പക്ഷെ 14-ാമത്തെ ആ ഒരു ഐറ്റത്തിൽ താൻ പിറകിലായിരുന്നു എന്നും തന്നെ മനഃപൂർവ്വം തന്നേക്കാൾ യോഗ്യനായിട്ടുള്ളവൻ ഉണ്ടായിരുന്നു അവൻ്റെ മുഖവും കൂടെ കണ്ടു കഴിഞ്ഞാലോ ഉണ്ടാവില്ലേ? സാമാന്യ രീതിയിൽ ഉണ്ടാവണം എന്നാണ് അല്ലേ? ഇപ്പം നമ്മളെക്കാൾ യോഗ്യനായിട്ടുള്ള ഒരാൾ, വളരെ കേമനായിട്ടുള്ള യോഗ്യനായിട്ടുള്ള ഒരാൾ മുകളിലേക്ക് പ്രമോഷനായി പോകേണ്ടതിന് പകരം ഒരു യോഗ്യതയും ഇല്ലാത്ത നമ്മൾ പ്രമോഷനായിട്ട് മുകളിൽ കയറി വരുമ്പം, അയാൾക്ക് പാരയൊക്കെ വെച്ചിട്ടായിരിക്കും കയറിയത്, വരുമ്പം എന്നിട്ട് എല്ലാവരും കൺഗ്രാജുലേറ്റ് ചെയ്യുന്ന സമയത്ത് ഉള്ളിൻ്റെ ഉള്ളിലൊരു വിഷമം ഉണ്ടാവില്ലേ? ഉണ്ടാവില്ലേ? ഉണ്ടാവാതിരിക്കില്ല. എന്തുകൊണ്ട്, എന്തുകൊണ്ട് നമുക്ക് അതുമായിട്ട് താതാത്മ്യം പ്രാപിക്കാൻ പറ്റുന്നില്ല? ഈ വിജയത്തിൽ, ഈ പ്രമോഷനിൽ നമുക്ക് പൂർണ്ണമായിട്ട് പറ്റുന്നില്ല. എത്ര കാലം കഴിഞ്ഞാലും ഉണ്ടാവുന്ന ഒരാളോട് അനിഷ്ടമായിട്ട് സംസാരിക്കേണ്ടി വന്നാൽ നമ്മുടെ ഉള്ളിലുണ്ടാവും. എന്തൊക്കെ പുറമെ എത്രയൊക്കെ ചിരിച്ചു കഴിഞ്ഞാലും ഉള്ളിലുണ്ടാവും. അതുകൊണ്ടാണ് രാമകൃഷ്ണദേവനൊക്കെ പറയുന്നത് ആരോടൊന്നും മറുത്ത് പറയരുത്, കാരണം നാളെ നിങ്ങളൊക്കെ എന്തായി തീരും എന്ന് പറയാൻ പറ്റില്ല എന്ന് പറയും. അപ്പം ഇത് ഉള്ളിൽ കിടക്കുന്ന ബീജരൂപത്തിൽ അത് നമ്മുടെ വഴിയെ കൂടും. പറഞ്ഞു വന്നത് ഇതിൻ്റെ ആ അടിയിൽ കിടക്കുന്ന വാസന, ഇതൊക്കെ നമ്മുടെ കർമ്മത്തിന്, കർമ്മത്തെ പ്രതികൂലമായി, കർമ്മങ്ങൾ പ്രതികൂലമായി പ്രതികരിക്കാൻ, അതായത് പ്രതികൂല പ്രതികരണം നമ്മിലുണ്ടാവും. കർമ്മത്തിന് ശുദ്ധിയില്ലാതെ പോവും. വളരെ സൂക്ഷ്മമായിട്ട് നമ്മുടെ ഉള്ളിൽ പതിയുന്ന ഓരോ കാര്യങ്ങളാണ്. അതിനുവേണ്ടി ഒരു ഉദാഹരണം പറഞ്ഞതാ. അപ്പം ഇതൊക്കെ, ഇതിൻ്റെയൊക്കെ കാരണം എവിടെയാണ്? നമ്മുടെ കൈകൾ പൊങ്ങുന്നു, കാല് പൊങ്ങുന്നു, ഇതിനൊക്കെ കാരണമായിട്ട് പലതും ഉണ്ട്, പല സങ്കല്പങ്ങളും ഉണ്ട്. അപ്പോൾ ഇവിടെ ഭഗവാൻ പറയുന്ന ഈ ശരീരത്തെ നാം കാര്യമായിട്ട്, അതിൻ്റെ കാരണം വികാരങ്ങൾ എന്ന് പറയാം. ശരീരം കാര്യമാണെങ്കിൽ അതിൻ്റെ കാരണങ്ങളാണ് വികാരങ്ങൾ. ഈ കാര്യകാരണങ്ങൾക്ക് ഹേതു പ്രകൃതിയെന്നും പറഞ്ഞു. ഇനി അതിനെയാണ് വിസ്തരിക്കുന്നത്. ഒന്നും കൂടെ പറയുന്നു, പുരുഷ പ്രകൃതിസ്ഥ ഹി ഭുങ്ക്തേ
പ്രകൃതിജാൻ ഗുണാൻ കാരണം ഗുണസംഗ അസ്യ സത് അസത് യോനി ജന്മസു. ഓം പൂർണമദ പൂർണമിദം പൂർണാത് പൂർണമുദച്യതേ പൂർണസ്യ പൂർണമാദായ പൂർണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി.